ഹേ ഗായ്സ്, ഒരു സൺഡേ ഈവനിങ് വ്ളോഗ് നോക്കാം. കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് ഞാൻ. അപ്പം ബലിപ്പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ബീഫൊക്കെ കുറേ കിട്ടും. അപ്പം വലിയ പെരുന്നാളിന് മസ്റ്റാണ് വീട്ടിൽ കട്ട്ലറ്റ് അപ്പോഴായിരിക്കും ഉണ്ടാക്കണം വർഷത്തിൽ ഒരിക്കലും. അപ്പം അതുണ്ടാക്കും. അങ്ങനെ ഉമ്മ അതിൻ്റെ കൂട്ട് റെഡിയാക്കുകയാണ്. ബീഫും അതെല്ലാം വേവിച്ച് പൊട്ടാറ്റോ എല്ലാം കൂടെ മസാല എല്ലാം ഇട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞെത്തി വീഡിയോ ഒക്കെ എടുക്കുമല്ലേ. അപ്പോൾ കുറച്ച് ഒരുങ്ങിക്കാന്ന് വിചാരിച്ച് കരി വരുത്തേച്ച് ഉള്ളതെല്ലാം കൂടെ കണ്ണിനകത്ത് പോയി നീറുന്നുണ്ട്. അപ്പം ഞാനവിടെ നിൽക്കാൻ നേരത്ത് എൻ്റെ പ്ലസ് ടുവിലെ ഐ ഡി കാർഡ് കണ്ട് കുറച്ച് ഓർമ്മകളായി വിറക്കി. ഞാൻ ഒരു സിനിമ കാണുമായിരുന്നു, ടാങ്കിൾഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആ സിനിമ. അപ്പോൾ സോ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു, ചുമ്മാ ഇരിക്കുമല്ലേ. അങ്ങനെ ഞാൻ അത് കണ്ടുപിടിക്കുകയാണ്. ഞാൻ അടുക്കളയിൽ കയറത്തതേയില്ല ഗൈസ്. അങ്ങനെ ഉമ്മ എന്നെ ദേഷിച്ച് വിളിച്ച് വാ ഇങ്ങോട്ടെന്നും പറഞ്ഞു. അപ്പോൾ അവിടെ നോക്കാൻ നേരത്ത് മറ്റേല ബീഫ് സ്റ്റോക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൊഴുപ്പ് മാറ്റിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കട്ട്ലറ്റ് കഴിക്കാൻ നേരത്ത് ഇത് കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് ചൂടാക്കി എടുക്കണം ഒന്നും കൂടെ. അപ്പം ഇവിടെ റസ്ക് പൊടിച്ച് മുട്ടയിലൊക്കെ മുക്കി കോട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഉമ്മ. നമ്മളിപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് പൊരിക്കുന്നുള്ളൂ. ബാക്കി കോട്ട് ചെയ്ത് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ വെക്കാനാണ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. കാരണം നമുക്ക് വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിക്കാമല്ലോ. കോട്ട് ചെയ്ത് വെക്കും, ഫ്രീസറിൽ അങ്ങ് ഇരുന്നോളൂ. അപ്പോൾ കുഴപ്പമില്ല, എടുത്ത് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ഒരു കണ്ടെയ്നറിൽ അത് ലെയർ വെച്ചിട്ട് അത് കഴിഞ്ഞ് ബട്ടർ പേപ്പർ മുകളിൽ വെച്ചിട്ടാണ് അടുത്തത് എടുത്ത് വെക്കുന്നത്. കാരണം അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇപ്പം തിന്നാൻ വേണ്ടിയിട്ടുള്ളത് അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരാൾക്ക് ഒരു മൂന്ന് നാലെണ്ണം വെച്ചുള്ള കണക്കിന് എടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ടൻ ചായ ഇടുകയാണ്. അല്ലാതെ ഞാൻ ഗ്രാമ്പൂവിൻ്റെ പൊഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചൊരു നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞ ഉമ്മ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഞാനാണ് ഇട്ടത് കട്ടൻ ചായ. അതെങ്കിലും ഞാൻ ചെയ്തല്ലോ. അപ്പോൾ എനിക്കുള്ളത് ഞാൻ ഇവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് സോസൊക്കെ ആയിട്ട്. ഞാൻ ആ സ്റ്റോക്കാണ് കുടിക്കാൻ പോണത്, കാരണം എനിക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കട്ട്ലറ്റ് കഴിച്ചു നോക്കി. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം അതിനകത്ത് കൂടുതലും കിഴങ്ങും അത് ബാക്കിയുള്ള സംഭവമാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കുമ്പം കൂടുതലും ഇതിനകത്ത് മീറ്റ് മാത്രമേ കാണത്തുള്ളൂ. നെറ്റിയിലൊന്നും പറ്റിയതല്ല, അവന് പനിയായതുകൊണ്ട് ചൂട് മാറാൻ വേണ്ടി വെള്ളം നനച്ച് വെച്ചേക്കുവാണ്. ഇതെൻ്റെ അനിയനും അനിയത്തിയാണ്, അതായത് കുഞ്ഞുമാട മക്കളാണ്. അപ്പോൾ ഒരാളും കൂടെ ഉണ്ട്. മൂത്തവന് പി ടി മീറ്റിങ്ങിനെ ഇവർ വന്നേക്കുവാണ്. അപ്പോൾ ഇവരെ ഇവിടെ ആക്കിയിട്ട് അവരങ്ങോട്ട് പോയി പി ടി മീറ്റിങ്ങിനായിട്ട്. അപ്പോൾ ഞങ്ങളിരുന്ന് സിനിമ കാണാമെന്ന് വിചാരിച്ചു. ബാക്കി മറ്റേ കാർട്ടൂൺ പോലത്തെ പടം കണ്ടുകൊണ്ട് ഇവനങ്ങ് എണീറ്റ് കേട്ടോ. അപ്പം അപ്പം തന്നെ അവൻ്റെ പകുതി പനി അങ്ങ് ചെറുതായിട്ട് മാറി. അപ്പോൾ പി ടി മീറ്റിംഗ് കഴിഞ്ഞ് ഉള്ള എല്ലാം കേട്ടിട്ട് വന്നിരിക്കുകയാണ് പാവം ചെറുക്കൻ. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് ഗസ്റ്റുകൾ വന്നു, മാമായും പിള്ളേരൊക്കെ വന്നു. ഇവനെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നാണ് എൻ്റെ ഇവളുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ. ഇവനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒറ്റരടി തരും, നല്ല രസം പരാതിയൊക്കെ പറയതൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെ മൂത്തയാണ് ഇവള്. അപ്പോൾ ഇവള് കുറച്ച് പഠിക്കാറൊക്കെ ആയി, കുറച്ച് വലുതായി. അപ്പോൾ നമ്മൾ പിള്ളേർക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് നൂഡിൽസാണ് മേടിച്ചത്. വലിയവർക്ക് പൊറോട്ടയും. ഞങ്ങൾ നൂഡിൽസ് കഴിക്കുകയാണ്. പാവം പി ടി മീറ്റിങ്ങിന് പോയി ഉള്ളതെല്ലാം കേട്ടിട്ട് വന്നതിൻ്റെ ക്ഷീണം അവനങ്ങ് കഴിച്ചങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു പാവം ചെറുക്കൻ. മറ്റവൻ കട്ടൻ ചായയും നാരങ്ങ വെള്ളവും പിന്നെ പൊറോട്ട കൊടുത്തു. അത് കഴിച്ചുകൂടെന്ന് അറിയാം പനിയായിട്ട്. പക്ഷേ അവൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തത്. അവനപ്പോൾ ഒന്ന് എണീറ്റിരിക്കാറായി. അവനങ്ങനെ കുഴച്ചടിക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ കളിയാക്കുവാണ്, എന്ത് വാടാ സ്റ്റാൻഡേർഡൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഒരു ഫോർക്കൊക്കെ വെച്ച് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് കഴിക്കുകയാണ്. ഈ കുഞ്ഞു പിന്നെ നൂഡിൽസ് ഉണ്ട്, അപ്പം അവൾക്ക് കഴിക്കാൻ വേണം. പക്ഷേ കുറച്ച് കഴിഞ്ഞ് അപ്പം തന്നെ കൊണ്ട് തരുന്ന ഉമ്മ വേണ്ടാന്ന് പറഞ്ഞ് മാമയുടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇപ്പം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അവൾ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ കഴിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. ഫോണും കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കഴിച്ച് ചെയ്താറായി, സ്വാഭാവികമാണല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഉമ്മയുടെ ചേട്ടത്തെയും മക്കളും കൂടെ വന്നു. പിന്നെ കുറേ നാൾക്ക് ശേഷം എല്ലാവരുമായിട്ട് വീട്ടിൽ നല്ല രസമായിരുന്നു. ബിഗ് ബോസിൻ്റെ ഫിനാലെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും അതും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഈവനിങ് എന്ന് പറഞ്ഞാൽ, ഒരു സൺഡേ ഈവനിങ് നാളെ ഹോസ്റ്റലിൽ പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.